मलयालम में बात करो यार. നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? ദുബായ് കൂട്ടുകാർക്ക് എൻ്റെ സലാം. കേരളത്തിൽ മഴ ഉണ്ട്. നിങ്ങളുടെ കേരളത്തിൽ ഞാൻ വരുന്നുണ്ട്. സലാം. നിങ്ങൾ കേരളത്തിലേക്ക് ഞാൻ വരുന്നുണ്ട്. ഞാൻ ഒരു പാൾ പഴം. നിലങ്ങൾ സുഖം തന്നെയല്ലേ? ദുബായ് കൂട്ടുകാർക്കട്ടെ എൻ്റെ സലാം. ഡാഡ് മമ്മി വീട്ടിലില്ല, തണുപ്പോളെ ആരുമില്ല, ഇണ്ടല്ലേ പോളെ പുള്ള. സലാം എവിടെ? सलाम भाई दोस्त, कभी तुम आएगा, बहुत मिस करता हम. മലയാളം എപ്പോ വരും? എപ്പോ വരും? എന്താണല്ലോ എപ്പോ നദീം മലയാളം സുഖം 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 സുഗന്ധ